ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ബൈക്കിലൂടെ വന്നപ്പോൾ ചെറിയൊരു കാഴ്ച കണ്ടു. അപ്പോൾ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാച്ചിട്ട് വന്നതാട്ടോ. അപ്പോൾ നമ്മൾ ചോലക്കൽ ഭാഗത്താണ്, ചെമ്മങ്കടവ് ചോലക്കൽ, കുറച്ച് ഉള്ളേരിയാണ്. നല്ല അടിപൊളി സൈറ്റ് തന്നെ, നല്ല അടിപൊളി സൈറ്റ്. കാരണം ചെറിയൊരു അരുവിയും നമ്മൾ കണ്ടപ്പോൾ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി. നമ്മളിങ്ങനത്തെ കുറേ നല്ല നല്ല അടിപൊളി സൈറ്റാണത്. അതിൽ കുറേ ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ നല്ല ഫുള്ളായിട്ട് കാണാൻ പറ്റും. വെള്ളം ചെറുതായിട്ട് ഒഴിക്കണമുണ്ട് കേട്ടോ. പിന്നെ അവിടെ CCTV നിരീക്ഷണത്തിലാണെന്നൊക്കെ തന്നെ എഴുതിയിട്ടുണ്ട്. കാരണം അതിൽ കുറേ കാർപ്പും കുറേ മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. വെള്ളം ചെറുതായിട്ട് ഇങ്ങനെ ഒലിക്കണമുണ്ട്. മീനുകൾ പുറത്തേക്ക് പോകാനും പറ്റില്ല, അതിലിങ്ങനെ കിടക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് കാണാനും പറ്റുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. വെള്ളം നല്ല തെളിഞ്ഞ വെള്ളം. കാരണം ഇതിൽ ഏത് വേനൽക്കാലത്തും വെള്ളം പറ്റില്ല എന്നാണ് പറയുന്നത്. നല്ല പാറായതോ നല്ല തണുത്ത വെള്ളം. നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ട് അകമ്പോലായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആരെങ്കിലും ഇതിൽ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, ജസ്റ്റ് ഒന്ന് കാണുക.